രാജ്യത്തെ മുൻനിര ടെലികോം സേവനദാതാക്കളായ റിലയൻസ് ജിയോ മറ്റൊരു നെറ്റ്വർക്കിലേക്ക് വിളിക്കുന്ന കോളുകൾക്ക് അധിക പണം ഈടാക്കുമെന്ന പ്രഖ്യാപനം ഓഹരി വിപണിയിലും പ്രകടമാണ്. ബുധനാഴ്ച വൈകിട്ടും വ്യാഴാഴ്ച രാവിലെയും ഓഹരി വിപണിയിൽ വൻ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രഖ്യാപനം നടത്തിയത് ജിയോ ആണെങ്കിലും കോടികളുടെ നേട്ടമുണ്ടാക്കിയത് മറ്റ് ടെലികോം കമ്പനികളുടെ ഓഹരികളാണ്. ഇന്റർകണക്ട് യൂസേജ് ചാർജ് ഈടാക്കുമെന്ന് ജിയോ പ്രഖ്യാപിച്ചതിനു ശേഷം ഭാരതി എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നിവയുടെ ഓഹരികൾ യഥാക്രമം 7-18% വരെ ഉയർന്നു. ഇതുവഴി കോടികളുടെ ലാഭമാണ് ഇരു കമ്പനികൾക്കും ലഭിച്ചത്. ഭാരതി എയർടെല്ലിന്റെ ഓഹരികൾ 52 ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിരക്കായ 384.85 രൂപയിലെത്തി. വോഡഫോൺ ഐഡിയയുടെ ഓഹരികൾ 17% ഉയർച്ച രേഖപ്പെടുത്തി. മറ്റ് നെറ്റ്വർക്കുകളിലേക്കുള്ള കോളുകൾക്കായി ഉപഭോക്താക്കളിൽ നിന്ന് ഇന്റർകണക്ട് യൂസേജ് ചാർജ് ഈടാക്കുമെന്ന റിലയൻസ് ജിയോയുടെ പ്രഖ്യാപനത്തെ തുടർന്നാണ് ടെലികോം വിപണി ഉണർന്നത്. മറ്റ് ഓപ്പറേറ്ററുടെ ഉപഭോക്താക്കളിലേക്ക് മൊബൈൽ കോളുകൾ വിളിക്കുമ്പോൾ ഒരു മൊബൈൽ ടെലികോം ഓപ്പറേറ്റർ മറ്റൊരാൾക്ക് നൽകുന്ന ചിലവാണ് IUC. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യ ചാർജ് നിശ്ചയിച്ചിട്ടുണ്ട്. നിലവിൽ ഇത് മിനിറ്റിൽ 6 പൈസയാണ്. CLSA അനുസരിച്ച് ജിയോയുടെ IUC ചാർജ് താരിഫ് നിർത്തലാക്കാൻ ട്രായിയെ സമ്മർദ്ദത്തിലാക്കാൻ സാധ്യതയുണ്ട്. ഭാരതി എയർടെലും വോഡഫോൺ ഐഡിയയും താരിഫ് നിലനിർത്തുകയാണെങ്കിൽ അവർക്കത് വൻ നേട്ടമാവുകയും ചെയ്യും. അതേസമയം റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരികളും കുത്തനെ ഉയർന്നു. 1325 ഓപ്പൺ ചെയ്ത് റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരി വില 1363.80 രൂപ വരെ ഉയർന്നിരുന്നു. റിലയൻസ് ജിയോ വരിക്കാർക്ക് മറ്റ് മൊബൈൽ നെറ്റ്വർക്കുകളിലേക്ക് വിളിക്കാൻ മിനിറ്റിന് 6 പൈസ ചിലവാകുമെന്ന് റിപ്പോർട്ട് പുറത്തുവന്നത് കഴിഞ്ഞ ദിവസമാണ്. ഏറെക്കാലത്തെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ശേഷമാണ് ജിയോ ഇങ്ങനെയൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്ന് നോക്കാം. 1. പുതിയ കോൾ നിരക്കുകളും ഫ്രീ ഡേറ്റയും. വരിക്കാർ ഈ കോൾ നിരക്കിനായി 10 രൂപ, 20 രൂപ, 50 രൂപ, 100 രൂപ എന്നീ ടോപ്പ് അപ്പ് വോച്ചറുകൾ ഉപയോഗിക്കണം. എന്നാൽ ഈ തുകയ്ക്ക് തുല്യമായ ഡേറ്റ ജിയോ സൗജന്യമായി ഉപയോക്താവിന് നൽകുകയും ചെയ്യും. ഇൻകമിംഗ് കോളിനും ലാൻഡ് ഫോണിലേക്കുള്ള കോളിനും ജിയോയിലേക്കുള്ള കോളിനും IUC ബാധകമല്ല. വാട്സാപ്പ് തുടങ്ങിയ ആപ്പുകൾ വഴിയുള്ള കോളിനും നിരക്ക് ബാധകമല്ല. മിസ് കോൾ വിവാദം. ഫോൺ കോൾ 25 സെക്കൻഡിനുള്ളിൽ എടുത്തില്ലെങ്കിൽ കട്ടായി മിസ് കോൾ ആക്കുന്ന രീതി ജിയോ നടപ്പാക്കിയെന്ന് മറ്റുള്ളവർ അത് ചെയ്യുന്നുവെന്ന് ജിയോയും ആരോപിക്കുന്നു. മിസ് കോൾ കാണുന്ന ഉപയോക്താവ് തിരികെ വിളിക്കുമ്പോൾ IUC കിട്ടുമെന്നതിനാലാണ് ഈ കളിയെന്നും പരസ്പരം ആരോപിക്കുന്നുണ്ട്. അന്വേഷണത്തിന് വേണ്ടി കാതറിൻ തെരേസ. Mesmerizing wedding collection. Tejaswini by Chungat Jewelry.